61 മീറ്റർ നീളവും 46 മീറ്റർ വീതിയും 21 മീറ്റർ ഉയരവും. രാജീവ് അഞ്ചൽ നിർമ്മിച്ച ജടായുവിൻ്റെ ശില്പം. 15,000 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് ശില്പത്തിനുള്ളിലുള്ളത്. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ നിർമ്മിച്ച ടൂറിസം ഇനിഷ്യേറ്റീവാണ് ജടായു എർത്ത് സെൻറ്റർ. പിന്നിൽ കാണുന്ന ജടായുവിൻ്റെ ശില്പമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയുടെ ശില്പം. ജടായു സ്കൾപ്ചറിന് തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ശ്രീരാമ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആദ്യം ടിക്കറ്റ് റേറ്റും ഇങ്ങോട്ട് കയറി വരുന്ന കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. 2 വീലറിന് 10 രൂപ പാർക്കിംഗ് ഫീസ് അടച്ച് അകത്തേക്ക് കയറുമ്പോൾ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളെ സ്വീകരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു വിനോദസഞ്ചാര കേന്ദ്രം വളരെ വിരളമാണ്. ഒരാൾക്ക് പ്രവേശന ഫീസ് എത്രയാകുമെന്നൊക്കെ വീട്ടിൽ വെച്ചേ വിളിച്ചു ചോദിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഒരാൾക്ക് ഏകദേശം 499 രൂപയാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ പാറയുടെ മുകളിലേക്ക് നടന്നു കയറി പോകുവാൻ കഴിയുമായിരുന്നു, ഇപ്പോൾ അതില്ലെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ജടായുവിൻ്റെ ശില്പം കാണുവാൻ ഒരാൾക്ക് 200 രൂപയാണ് പ്രവേശന ഫീസ്. 2 പേർക്ക് കൂടി 472 രൂപ GST ഉൾപ്പെടെ അടച്ചിട്ട് മുകളിലേക്ക് നടക്കണം. അവിടെ നിന്ന് കേബിൾ കാറിന് വേറെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. 100 കോടി രൂപ ചിലവാക്കി പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ നിർമ്മിച്ച ഈ പ്രോജക്റ്റ് വളരെ വൃത്തിക്കാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കാണുന്നൊരു സ്റ്റാൻഡേർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. 2018 ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് സന്ദർശകർക്കായി ജടായു എർത്ത് സെൻറ്റർ തുറന്നു കൊടുത്തത്. ജടായുപാറ ടൂറിസം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഇപ്പോൾ ഇത് നോക്കി നടത്തുന്നത്. 30 വർഷത്തേക്ക് സർക്കാരിൽ നിന്ന് പാട്ടത്തിനെടുത്തിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നിന്ന് കേബിൾ കാറിന് മുകളിലേക്ക് പോകുവാനുള്ള ടിക്കറ്റ് കൂടി നമ്മൾ എടുക്കണം. നടന്നു പോകുമ്പോൾ 826 പടികളാണ് നമുക്ക് മുകളിലേക്ക് കയറുവാനുള്ളത്. ഉഷ ബ്രീക്കോ ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഇവിടെ കേബിൾ കാർ സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ പിന്നെ കേബിൾ കാർ ഉള്ളതായി അറിയാവുന്നത് മലമ്പുഴയിലാണ്. അവിടെയും ഇവർ തന്നെയാണ് അത് നടത്തുന്നത്. ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഇവർക്ക് കേബിൾ കാറുണ്ട്. ടിക്കറ്റ് എടുത്ത ശേഷം മുകളിലെ നിലയിലേക്ക് നടന്നു കയറി അവിടെ നിന്നാണ് കേബിൾ കാറിന് കയറേണ്ടത്. കേബിൾ കാർ വന്ന് നമുക്കുള്ള ക്യാബിനകത്ത് കയറി കഴിഞ്ഞാൽ ഡോർ ഓട്ടോമാറ്റിക്കലി അടയും. 10 മിനിറ്റിൽ താഴെ മതി നമുക്കിനി മുകളിലെത്താൻ. കേബിൾ കാർ മാത്രമല്ല, അഡ്വഞ്ചർ ആക്ടിവിറ്റീസായ സിപ്പ് ലൈനും പിന്നെ ഹെലിപ്പാഡും ഒക്കെ ഇവിടെ കാണാൻ സാധിച്ചു. പക്ഷേ അത് രണ്ടും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. നമ്മള് താഴേന്ന് ജടായു എർത്ത് സെന്ററിന്റെ ആ ഒരു വലിയ ബേർഡ് സ്കൾപ്ചറിലേക്ക് പോകുന്നത് കേബിൾ കാറിലാണ്. സംഭവം അടിപൊളിയാണ്. ഇത് 2 പേർക്ക് 526 രൂപയാണ്. ഇപ്പൊ നടന്നു പോകാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇപ്പൊ എല്ലാവരും ഇതിൽ തന്നെയാണ് പോകുന്നത്. പേടിയുള്ളവരാണെങ്കിൽ ഇത് കയറുക, കാരണം ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഭാഗത്ത് ഒരു കുളമുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വെള്ളം ഹാർവെസ്റ്റ് ചെയ്യുവാൻ. അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഈ കാണുന്ന പടിവഴിയാണ് സാധാരണ മുകളിലേക്ക് ആളുകൾ കയറി പൊക്കോണ്ടിരുന്നത്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന സ്ഥലത്താണ് ജടായുപാറ സ്ഥിതി ചെയ്യുന്നത്. ജടായുമംഗലമാണ് ചടയമംഗലമായി മാറിയത്. രാമായണം എന്ന ഇതിഹാസത്തിൽ ജടായുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും ജടായുവിനെ പറ്റി കേട്ടിട്ടുള്ളവരായിരിക്കും. ജടായുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലത്ത് തന്നെ ജടായുവിൻ്റെ വലിയ ശില്പം.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയുടെ ശില്പം. കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് പ്രശസ്തനായ രാജീവ് അഞ്ചൽ എന്ന ഇതിൻ്റെ ശില്പി ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അനേകം പ്രത്യേകതകളുള്ള ശില്പമാണ്. അതിലൊന്ന് ഇതിൻ്റെ നിറത്തിൽ തോന്നുന്ന വ്യത്യാസമാണ്. സൂര്യൻ്റെ ചലനങ്ങളനുസരിച്ച് പല നിറം ഈ ശില്പത്തിന് തോന്നാറുണ്ട്. ശില്പത്തിനുള്ളിലെ 15,000 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലൊരു മ്യൂസിയമുണ്ട്. ശില്പത്തിനുള്ളിൽ കയറി അതിൻ്റെ ശിരസിൻ്റെ ഭാഗം വരെ പോകുവാനും ഒരു കണ്ണിൽ കൂടി സൂര്യോദയവും മറ്റൊരു കണ്ണിൽ കൂടി സൂര്യാസ്തമയവും കാണുവാനുള്ള സൗകര്യവും ഭാവിയിൽ ഇതിനുള്ളിൽ വരും. രാമായണത്തിലാണ് ജടായുവിനെ പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. തൊട്ടടുത്തായി ഒരു രാമക്ഷേത്രവുമുണ്ട്. ജടായുപ്പാറയുടെ മുകളിൽ നിന്നാൽ 360 ഡിഗ്രി കാഴ്ചകളും നമുക്ക് കാണുവാൻ പറ്റുമെന്ന് തന്നെ പറയാം. പാറയുടെ മുകളിൽ നിന്ന് ചുറ്റുമുള്ള പ്രകൃതിയുടെ കാഴ്ച മനോഹരമായി നമുക്ക് ആസ്വദിക്കാം. ഇവിടെ എത്തുന്ന സന്ദർശകരിൽ കൂടുതലും അന്യസംസ്ഥാനത്ത് നിന്നുള്ളവരാണെന്നാണ് തോന്നുന്നത്. രാജീവ് അഞ്ചൽ എന്ന മലയാളത്തിൻ്റെ സ്വന്തം സംവിധായകൻ നിർമ്മിച്ച ഈ ശില്പം കാണുവാൻ മലയാളികൾ വിമുഖത കാണിക്കരുത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയുടെ ശില്പം നിലകൊള്ളുന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ്. അത് നിർമ്മിച്ചിരിക്കുന്നതും കൊല്ലം ജില്ലക്കാരനായ ഒരു മലയാളിയാണ്. രാജീവ് അഞ്ചൽ എന്ന സംവിധായകനെ പറ്റി മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ഗുരു എന്ന ഒരൊറ്റ ചിത്രം മതി മലയാളികൾക്ക് രാജീവ് അഞ്ചലിനെ ഓർക്കുവാൻ. ഞാൻ നേരത്തെ പറഞ്ഞ ആ കുളമുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ നിർമ്മിച്ചെടുത്ത കുളം. ഇപ്പോൾ കാണുന്ന അത്രയും പച്ചപ്പൊന്നും ഈ പാറയുടെ മുകളിൽ നേരത്തെ ഇല്ലായിരുന്നു. മരങ്ങളും കുറവായിരുന്നു. പാറയുടെ ചുറ്റോട് ചുറ്റും പുല്ല് മൂടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഈ കമ്പനി ഈ ശില്പം ഇവിടെ നിർമ്മിച്ച ശേഷം നട്ടുവളർത്തിയ മരങ്ങളാണത്. ആ മരങ്ങൾക്ക് വെള്ളമൊഴിക്കുവാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ് പ്രധാനമായി ആ കുളം. ഇതിൻ്റെ ശില്പി ഈ ശില്പം സമർപ്പിച്ചിരിക്കുന്നത് സ്ത്രീകളുടെ സുരക്ഷയ്ക്കും ആദരവിനും വേണ്ടിയാണ്. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ സീതയ്ക്ക് വേണ്ടി രാവണനോട് യുദ്ധം ചെയ്ത് രാവണൻ്റെ വാളിനാൽ ചിറകറ്റുപോയ ജടായുവിൻ്റെ ശില്പം മറ്റാർക്കു വേണ്ടിയാണ് സമർപ്പിക്കാൻ സാധിക്കുന്നത് എന്നാണ് രാജീവ് അഞ്ചൽ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചത്. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 6:45 വരെ നമുക്കിതിന് മുകളിൽ ചിലവഴിക്കുവാൻ അവസരമുണ്ട്. 6:30 വരെ ടിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം 5:30 വരെ മാത്രമേ ടിക്കറ്റുകൾ ലഭിക്കുകയുള്ളൂ. പാറയുടെ മുകളിൽ ശ്രീരാമപാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലം കൂടിയുണ്ട്. അതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ശ്രീരാമപാദത്തോട് ചേർന്ന് തന്നെ ശ്രീരാമക്ഷേത്രവുമുണ്ട്. ഏകദേശം ഒരു 2 മുതൽ 3 മണിക്കൂർ വരെ ഇതിനു മുകളിൽ ചിലവഴിക്കുവാനുള്ള കാഴ്ചകൾ ജടായുപ്പാറയുടെ മുകളിലുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രം ഏറ്റവും ഭംഗിയായി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നും അതിൻ്റെ സാധ്യതകളൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും ഇതിനു മുകളിലെത്തിയാൽ കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയുടെ ശില്പം കേരളത്തിലെ തന്നെ ഒരു മാതൃകാ വിനോദസഞ്ചാര കേന്ദ്രമായി എടുക്കാവുന്നതാണ്. ഇതേ മാതൃക നമ്മുടെ നാട്ടിലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും നമുക്ക് സ്വീകരിക്കാവുന്നതുമാണ്. ഇതിനടുത്തായി ചായ കുടിക്കുവാനുള്ളൊരു കഫറ്റേരിയയുമുണ്ട്. ആ കഫറ്റേരിയ പോലും ഈ ഒരു സ്ഥലത്തിന് യോജിച്ച രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ എൻട്രി പാസ് വാങ്ങിയ ശേഷം പിന്നെ യാതൊരു ഉത്തരവാദിത്വവും അവർക്കില്ലാത്തതുപോലെയാണ്. ഇവിടെ വളരെ വൃത്തിയുള്ള ടോയ്ലറ്റുകൾ ഉൾപ്പെടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കഫറ്റേരിയയിൽ ഇച്ചിരി വില കൂടുതലാണ്. 2 ഉഴുന്നുവടയ്ക്കും 2 കോഫിക്കും കൂടി 100 രൂപയായി. ജടായുപ്പാറയുടെ മുകളിലെത്തി ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കുവാനും ചായ കുടിക്കുവാനും ഒക്കെ ചേർത്ത് 1100 രൂപയാണ് 2 പേർക്ക് ചിലവായത്. പിന്നെ യാത്രാ ചിലവ്. അത്രയും പൈസ ചിലവാക്കി ഇത് കണ്ടത് ഒരു നഷ്ടമായി തോന്നുന്നേയില്ല. കാരണം ജടായുപ്പാറ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. ജടായുപ്പാറയുടെ മുകളിലുള്ള ഈ ശില്പം ഒരു അത്ഭുതമാണ്. ONV കുറുപ്പ് ജടായുവിനെ പറ്റി എഴുതിയതാണ് നിങ്ങളീ കാണുന്നത്. വായിച്ചു നോക്കൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.